श्रीरामचंद्र प्रभु की जय। श्री आंजनेय स्वामी की जय. ബാലിവധം. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ട് മിത്രാത്മജൻ വിളിച്ചിടിനാൻ. പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്താപുരദ്വാരി കൃത്വ മഹാസിംഹനാഥന്റെ വിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാ അതിവിസ്മിതനായോരു ബാലിയം ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടു. ഒരു നേരത്തു ഭർത്തുരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിടിനാൾ താരയും. ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുള്ളിൽ എനിക്കതോ കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ട് പിന്തുണ നിർണയം. ബാലിയും താരയോടാശ ചൊല്ലിടിനാൻ. ബാലേ ബലാലൊരു ശങ്കയുണ്ടാകുലാം. കൈ അയച്ചിടു നീ വൈകരുതേതുമേ. നീ ഒരു കാര്യം ധരിക്കേണമോമലേ. ബന്ധുവായാരുള്ളതോർക്ക സുഗ്രീവനും ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ. ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യനെന്നാൽ അവനും അറിക നീ. ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ വിരുവായുള്ളിൽ അടച്ചത് ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരവിൽ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലവേ. താരയും ചൊന്നാളത് കേട്ടവനോട് വീരശിഖാമണി കേട്ടാലും എങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിന് പോയത് തന്നെ മവസുതൻ അംഗതൻ നേരം കേട്ടോരു ദന്തം എന്നോട് ചൊന്നാനത് കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീമാൻ ദശരഥനാം അയോധ്യാധിപൻ രാമൻ എന്നുണ്ടവൻ തന്നുടെ നന്ദനൻ. ലക്ഷ്മണനാകും അനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ. ദണ്ഡകാനനെ വന്യാസനായി തപസ് ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നുടെ ഭക്തിയെ. ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ഋഷ്യം മുഖാചലേ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ. മിത്രമായി വാഴുകയെന്ന് അന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടാര അഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ. വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജ നിന്നെ വാഴിപ്പനെന്നൊരു സഖ്യവും ചെയ്തു കൊടുത്തിത് രാഘവൻ സത്തരം അർക്കതനേനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിത് വന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാച്ചു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുക ഇളമയായി. യാഹി രാമം നീ ശരണമായി വേഗേന പാഹിമാം അങ്കദം രാജ്യം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലം പിടിച്ചങ്ങനെ താരം നമസ്കരിക്കും. ഇതോ വ്യാകുലഹീനം പുണർന്ന് അനുരാഗവശേന പറഞ്ഞിത് ബാലിയും. സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയായി കേതുമേ നാസ്തി ഭയം വല്ലവേ കേൾക്ക നീ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരും എന്നോടമവരെന്ന് നിർണയം. രാമന് സ്നേഹം എന്നോളമില്ലാർക്കുമേ. രാമനാകുന്നു സാക്ഷാൽ മഹാവിഷ്ണു. നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാരഹരണാർത്ഥം എന്നു കേൾപ്പുണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം. നിർഗുണൻ ഏകൻ ആത്മാരാമനീശ്വരൻ. തച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ചയാ ഞാൻ കുട്ടിക്കൊണ്ടിങ്ങു പോരുവൻ. മൽഗൃഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവരെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലവേ. ഭക്തിയോ പാർക്കിൽ നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വേശ്മനി പുഷ്കരലോചനേ പൂർണ്ണ ഗുണാംബുദേ. ഇത്തം ആശ്വാസ വൃത്രാരാതിപുത്രനും ക്രുദ്ധനായി സത്വരം ബദ്ധ്വാ പരികരം നിർഗമിച്ചിടിനാൻ. യുദ്ധായ സത്വരം നിർഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാം. താരയും അശ്രുഗണങ്ങളും വാർത്താരൂഢ താപം അകത്തു പുക്കിടിനാൾ. പല്ലും കടിച്ചിലറിക്കൊണ്ട് വാലിയും നില്ലെന്നണഞ്ഞൊരു നേരം തഥാ മുഷ്ടികൾ കൊണ്ട് താടിച്ചത് വാലിയെ. രുഷ്ടനാം ബാലി സുഗ്രീവനെ എന്തതാ മുഷ്ടി ചുരുട്ടി പ്രകരിച്ചിരിക്കവേ കെട്ടിയും കാൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തലതങ്ങളിൽ കൊട്ടിയും ഏറ്റം പിടിച്ചു കടിച്ചുമങ്ങൂറ്റത്തിൽ വീണും പിരണ്ടും ഉരുണ്ടുമുൾ ചീറ്റം കലർന്നകം കൊണ്ട് മാന്തിയും ചാടിപ്പതിക്കയും കുടക്കുതിക്കയും മാടിത്തടുക്കയും കുടക്കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചെടുക്കയും ഊടെ വിയർക്കയും നാടികൾ വിചീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളുക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലം താനുമുള്ളവർ ബാലി സുഗ്രീവ യുദ്ധത്തിനു വാദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ വരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ വരും പോലെയും കണ്ടവർ ആർത്തുകൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീല വാട്ടം ഒരുത്തനുമേതുമേ.
അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കുമുണ്ട്, അച്യുതൻ നൽകിയ മാല സുഗ്രീവനും. ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്കതനേനോ വിഗ്രഹം. സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയം. അഗ്രജമുഷ്ടിപ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നത് കണ്ട് കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥ നന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്ത് ലക്ഷ്യമാക്കിക്കൊണ്ട് വൃഷണ്ഡം മറഞ്ഞാശു. മാഹേന്ദ്രമാമസ്ത്രം തൊടുത്ത് വലിച്ചു നിറച്ചുടൻ വിദ്രുതമാറെ ചരുളിയിടിനാൻ. ചെന്നത് ബാലിതന്മാറിൽ തറച്ചളവൊന്നങ്ങലറി വീണിടിനാൾ ബാലിയും. ഭൂമിയും ഒന്ന് വിറച്ചു തന്നേരത്തു രാമനെ കുപ്പി സ്തുതിച്ചു മരിൽ സുതൻ. മോഹം കലർന്ന മുഹൂർത്തം മാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയം. കാണായിതഗ്രേ രഘൂത്തമനെ തഥാവാണവും ദക്ഷിണഹസ്തേ ധരിച്ച അന്യവാണിയിൽ ചാപവും ചീരവസനവും തുണീരവും മൃദുസ്മേരവദനവും ചാരുജടാമകുടം പൂണ്ടിടം പെട്ടമാരിടത്തിങ്കൽ വനമാലയും പൂണ്ടു. ചാർവായുധങ്ങളായുള്ള ഭുജങ്ങളും ദുർവാതളച്ചവി പൂണ്ട ശരീരവും പക്ഷഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും മഞ്ജസ കണ്ടു ഗർഹിച്ചു പറഞ്ഞത് ബാലിയുമുണ്ടായ കോപകേതാകുലചേതസാം. എന്തു ഞാനൊന്ന് നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ. വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ. എന്തൊരു കീർത്തി ലഭിച്ചതുകൊണ്ട് ചിന്തിക്ക രാജകുലോത്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കെങ്കിൽ നേരെ പൊരുത് ജയിക്കേണമേവനും. എന്തോന്നു സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലയാഞ്ഞതും. രക്ഷോപരന്തവ പത്നിയെ കട്ടതിനർക്കാത്മജനെ ശരണമായി പ്രാപിച്ചോ. നിഗ്രഹിച്ചോ ഭവാൻ എന്നെ എന്നാകിലോ വിക്രമം നാമകം കേട്ടറിയുന്നില്ലേ. ആരറിയാത്തത് മൂന്ന് ലോകത്തിനും വീരനാമെന്നുടെ ബാഹുപരാക്രമം. ലങ്കാപുരത്തെ ത്രികൂടമൂലത്തോടും ചിങ്കാവിഹീനം ദിശാസിനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ട് നിന്നന്തികെ വെച്ചു. തൊഴുതേനും ആദരാൽ ധർമ്മിഷ്ഠനെന്നോ ഭവാനേ ലോകത്തിങ്കൽ. നിർമ്മലന്മാർ പറയുന്നു രഘുപതേ, ധർമ്മമെന്തോന്ന് ലഭിച്ചത് ഇതുകൊണ്ട് നിർമൂലമിങ്ങനെ. കാട്ടാളനെപ്പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനം ഉണ്ടായതെന്തു പറയുക നീ. വാനരമാംസം അഭക്ഷ്യമത്രേ പദമനസേ തോന്നിയതെന്തിത് ഭൂപതേ. ഇത്തം ബഹുഭാഷണം ചെയ്ത ബാലിയോട് ഉത്തരമായി അരുൾ ചെയ്തു രഘുത്തമൻ. ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമ്മത്സരം നടക്കുന്നിതു നീള ഞാൻ. പാപിയായോരതിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ. നിന്നെ വധിച്ചതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതും അറിയാഞ്ഞതുമെടോ. പുത്രി ഭഗിനി സഹോദരവാരിയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വീഴ്ചമേറ്റം മഹാപാപിതാപം അവർക്കതിനാലേ വരുമല്ലോ. മര്യാദ നീക്കി നടക്കുന്നവർകളെ ചൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചതാ. ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മാനസേ. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ടോ ലോകപാലന്മാർ നടക്കും എല്ലായിടവും. ഏറെ പറഞ്ഞു പോകായി അവരോടിതം ഭാവത്തിനായി വരും പാപികൾ കയറ്റവും. ഇത്തം അരുൾ ചെയ്ത ദുഃഖവേ കേട്ടാശിത്വ വിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും. രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവം അകന്നു സംഭ്രമം. ഭക്ത്യാ നമസ്കൃത്യ ഒന്നിച്ചൊല്ലിനാൻ ഇത്തം മമ അപരാധം ക്ഷമിക്കണമേ. ശ്രീരാമ രാമ മഹാഭാഗ രാഘവാം നാരായണൻ നിന്തിരുവടി നിർണയം. ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മനസ്സേ കാരുണ്യമോടും ക്ഷമിക്കണം. നിന്തിരുമേനിയും കണ്ട ആശു നിന്നന്തികേതാവകമായ ശരമേറ്റോ. ദേഹം ഉപേക്ഷിപ്പതിന് യോഗം വന്നതാകുന്ന ഭാഗ്യം എന്തോന്ന് ചൊല്ലാവതും. സാക്ഷാൽ മഹായോഗിനാമഭി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. നിന്തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനും മോക്ഷം ലഭിക്കുന്നിതാകയാൽ ഇന്നുമീ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ട് അൻപോട് നിന്നുടെ സായകം കൊണ്ട് മരിപ്പാൻ അവകാശം ഇക്കാലം ഉണ്ടായതിനുടെ ഭാഗ്യാതിരേകം ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വരാ. നാരായണൻ നിന്തിരുവടി ജാനകി തരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി. ഭക്തികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാൻ ആശഭക്തിരതാത്മജനായി ജനിച്ചു ഭവാൻ. പത്മജൻ മുന്നമർത്തിക്കിയാൽ എന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേൻ. നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിയിടുമെന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ. എന്നോട് തുല്യബലനാകും അങ്കദൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം. അർക്കതനേനും അങ്കദബാലനും ഒക്കെ എനിക്കിന്ന് കൈക്കൊള്ളുക വേണമേ. പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോട് മെല്ലെ തലോടുകയും വേണം എന്നത് കേട്ട് രഘുത്തമൻ ബാണവും ചെന്ന് പറിച്ചു തലോടിനാൻ മെല്ലവേ. മാനവവീരൻ മുഖാംബുജവും പാർത്തു
വാനരദേഹം ഉപേക്ഷിച്ചു ബാലിയം. യോഗീന്ദ്രവൃന്ദ ദുരാപമായുള്ളോർ ലോകം ഭഗവത് പദംഗമീച്ചിടിനാൻ. രാമനായൊരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടൗകം ഭയത്തോടോടി വേഗേന പുഷ്ടിതോ കിഷ്കിന്ധയായ പുരാജിരെ ചൊല്ലിനാർ താരയോടാശ കവികളും സ്വർലോകവാസിയായി വന്നു കബീശ്വരൻ. ശ്രീരാമസായകമേറ്റു രണാജിരിയെ താരേ കുമാരനെ വഴിക്ക് വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു കോപിച്ചുകൊള്ളുക കിഷ്കിന്ധാ മഹാപുരം. മന്ത്രികളോട് നിയോഗിക്ക നീ പരിപന്തികളുള്ളിൽ കടക്കാതിരിക്കണം. ബാലി മരിച്ചത് കേട്ടോരു താരയുമാലോല വീഴുന്ന കണ്ണുനീരും വാർത്തോ ദുഃഖേന പക്ഷി താടിച്ചു കൽഗതവാചാം പറഞ്ഞു പലതരം. എന്തിനെനിക്ക് പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃഥാ. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ട് ഞാൻ. ഇത്തം കരഞ്ഞവൾ ചിന്നു തൻ രക്തമാംസക്കൾ അണിഞ്ഞു കിടക്കുന്ന ഭർത്തൃക്കളെ പരം കണ്ട് മോഹം പൂണ്ട പുത്രനോടും കൂടെ ഏറ്റവും വിവശയായി വീണിത് ചെന്ന് പാതാന്തികെ താരയും കീഴ് തുടങ്ങിനാൾ. പിന്നെ പലതരം ബാണമെയ്തെന്നെയും കൊന്നീട് നീ പ്രാണനാഥന് പുറാ പിരിഞ്ഞാലിടോ. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാനബലം നിനക്കും വരും. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖൻ രഘുപതേ. വിഗ്രഹവും തീർത്തിരുമയുമായി വഴുക നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനുവേ ശോകം വൃഥാ തവ കേൾക്ക നീ ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം മാംസരക്താസ്തി കൊണ്ടിടും. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവ് ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേളലുണ്ടാകായികതു നിനച്ഛേദമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖ വിഷയവുമല്ലത് കേവലം. സ്ത്രീ പുരുഷ ക്ലീബ ഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ ഭരണദ്വൈനവ്യൻ ആകാശതുല്യൻ അലേപകൻ. ശുദ്ധമായി നിത്യമാജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിന് കാരണം. രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടാശ ചോദിച്ചത് പിന്നെയും. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായുധം സുചിതാത്മാ നിത്യനായതോ ജീവനും. ദുഃഖ സുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിതേ എന്നത് കേട്ടരുൾ ചെയ്തു രഘുവരൻ തന്നെ. രഹസ്യമായുള്ളത് കേൾക്ക നീ. യാതൊരളവു ദേഹേന്ദ്രിയ അഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തും അവ്വേക കാരണാന്വയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും വർക്കതാനെ നിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനം മാനവനെങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ ധാതഥാ സത്യമായുള്ളത് കേട്ടാലും എങ്കിലോ നൂനം അനാദ്യവിദ്യാബദ്ധ ഹേതുനാഥാനാം അഹങ്കൃതിക്കാശുതൽ കാര്യമായി സംസാരമുണ്ടാം ഭാർത്തകമായുധം സാരമോ രാഗദോഷാദി സങ്കുലം. മാനസം സംസാര കാരണമായതും മനസത്തിനുബന്ധം ഭവിക്കുന്നതും ആത്മമനസ്മാനത്വം ഭവിക്കയാൽ ആത്മനസൽകൃത ബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധ സ്ഫടികവും തൽവർണമായവരും വസ്തുതയാ പാർക്കിലില്ലാത്തൊരജ്ഞനാജിത്തെ വിചാരിച്ചു കണ്ട നീ സൂക്ഷ്മമായി. ബുദ്ധേന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിന് സംസാരവും ബലാൽ. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ താല്പര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ തൽ സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നത് ഭാവിക്കൊണ്ട് സംസാരേ വലയുന്നു. അതോ മനോഗുണാൻ സൃഷ്ടാസ്തത വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത വേദമയങ്ങളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാലിംഗം ഭൂതപ്ലവം രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നോമനാദ്യവിദ്യാവശം പ്രാപിച്ചോ തിഷ്ടത്യഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഘടീയന്ത്രവത്സതാം. മായാബലത്താൽ താർക്കൊഴിക്കാമിടോ യാതൊരിക്കൽ നിജപുണ്യവിശേഷേണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു. മൽഭക്തനായ ശാന്താത്മാവിനോ പുനരപ്പോളവൻ മതിവിദ്വിഷയാദൃഢം ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധവിശ്വരൂപ വിജ്ഞാനവും ജായതേ.
സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനഃപ്രാണാദികളിൽ നിന്ന് അഹന്ത വേറെന്തു നൂനം ആത്മാവിദോ സത്യം ആനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാം അപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖം അവനില്ല. നീയം മയാ പ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തി ഉണ്ടെങ്കിൽ അതുകൊണ്ടോ രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമിനിക്കളഞ്ഞാലും ശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചുകൊള്ളുകയും മാധ്വജനത്തെ വിചാരിച്ചുകൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം കൈതവമല്ല പറഞ്ഞത് കേവലം. ശ്രീരാമവാക്യം അനന്തേന കേട്ടോരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമകം തെളിഞ്ഞിതോ ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ആത്മാനുഭൂതി കൊണ്ടാ സന്തുഷ്ടയായ ആത്മബോധേന ജീവൻ മുക്തയായിനാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോട് കാൽക്ഷണം സംഗമമാത്രേണ താരയും ഭക്തി മുഴുവത്തിട്ടനാധിബദ്ധം തീർന്നു മുക്തയായാളൊരു നാരി എന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞു സുഗ്രീവനും അവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ട് വിജ്ഞാനമോടതിസ്വസ്ഥനായാൻ തുലോം. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.